ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് shini'skitchen. ഞാൻ ഇന്നുകൊണ്ടിരിക്കുന്ന റെസിപ്പി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി. അപ്പോൾ ഇതൊരു നാടൻ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പീസസ് നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കൻ പീസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഗരം മസാലയാണ്. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഈ ചിക്കൻ നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയുമാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലവറും അതുപോലെ തന്നെ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയും കോൺഫ്ലവറും ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകമാണ്. ഇത് പൊടിക്കാത്ത പെരിഞ്ജീരകമാണ്. നമ്മളിത് പൊടിച്ചിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ ഫുള്ളായിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഞാൻ ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ക്രഷ് ചെയ്ത വത്തൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പൊ ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള ചിക്കനാണ്. നമുക്കിനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഓയിൽ ഊറ്റിയിട്ടുണ്ട്. ഇതിപ്പം വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ പീസസ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ വേണം നമ്മൾ ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് വെക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതൊന്ന് തിരിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടൊന്ന് എടുക്കുവാണ്.
ഇത് ഞാൻ കുറച്ച് പപ്പടം ഒന്ന് പൊരിച്ചെടുത്തതാണ്. ഇതാ നമ്മുടെ ചിക്കൻ ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നാടൻ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.